ഇന്ന് ഇന്ത്യയിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിത്രരചനാ ശൈലികൾ നമുക്ക് കാണാൻ കഴിയും. വരകളുടെ രീതിയിലുള്ള അടിസ്ഥാനത്തിൽ, അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്ന ഛായങ്ങളുടെ അടിസ്ഥാനത്തിൽ, വരയ്ക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന പ്രതലത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്നിവയുടെ എല്ലാം അടിസ്ഥാനത്തിൽ ചിത്രരചനയെ വ്യത്യസ്തങ്ങളായി തിരിച്ചിട്ടുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ നാട്ടിൽ ഒരു അതുല്യ പ്രതിഭ ജീവസുറ്റ ചിത്രങ്ങൾ വരച്ച് നമ്മളെ അമ്പരിപ്പിക്കുകയുണ്ടായി. അയാളുടെ ചിത്രരചനകൾ ഇന്നും അതേ ഖ്യാതിയോടെ തന്നെ നിലനിൽക്കുന്നു. ആസ്വാദനത്തിൻ്റെ ഭാഗമായും പഠനത്തിൻ്റെ ഭാഗമായും അയാളുടെ ചിത്രങ്ങൾക്ക് പിന്നിലെ മാന്ത്രികതയെ അറിയാൻ വേണ്ടി നമ്മൾ വ്യഗ്രതപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അതുല്യ ചിത്രകാരനായ രാജ രവിവർമ്മയെക്കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ സമൂഹത്തിൽ ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ചിട്ടാണ്. സോട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇറ്റ്സ് മീ അഭിനേഷ് ആനന്ദ്, വെൽക്കം ടു ആർ ചാനൽ. ആയിരത്തി 1848 ഏപ്രിൽ 29 തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിലാണ് രാജ രവിവർമ്മ ജനിക്കുന്നത്. അച്ഛൻ ഏഴുമാവിൽ നീലകണ്ഠൻ ഭട്ടതിരിപ്പാട്, അമ്മ ഉമ അംബാബായി തമ്പുരാട്ടി. അച്ഛൻ ആയുർവേദത്തിലും സംസ്കൃതത്തിലും അതീവ പ്രാവണ്യമുള്ള ആളായിരുന്നു. എന്നാൽ അമ്മ നല്ലൊരു കവിയത്രിയുമായിരുന്നു. അവരുടെ സൃഷ്ടിയായ പാർവതി സ്വയംവരം തൻ്റെ മരണശേഷം മകൻ രാജ രവിവർമ്മ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കുട്ടിക്കാലം തൊട്ടേ ചിത്രകലയിൽ അതിയായ താല്പര്യം പ്രകടിപ്പിച്ച ആളായിരുന്നു രവിവർമ്മ. കിളിമാനൂർ കൊട്ടാരത്തിൻ്റെ ചുവരുകളിലൊക്കെ അവൻ കരിക്കട്ട കൊണ്ട് ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ അവൻ വരയ്ക്കുന്ന കാണുന്ന അവൻ്റെ അമ്മാവൻ അവൻ്റെ കഴിവിൽ ആകൃഷ്ടനായിക്കൊണ്ട് അവനെ ആ കല പഠിപ്പിക്കുവാൻ തന്നെ തീരുമാനിക്കുന്നു. അങ്ങനെ 1862 ആയപ്പോഴേക്കും, അതായത് അവൻ 14 വയസ്സെത്തിയപ്പോഴേക്കും, ചിത്രകലയിലും സംഗീതത്തിലുമൊക്കെ അവൻ അടിസ്ഥാന പാഠവും നേടിയെടുക്കുകയാണ്. അന്ന് കിളിമാനൂർ കൊട്ടാരം ഭരിച്ചിരുന്ന ആയില്യം തിരുനാൾ മഹാരാജാവിന് അവനോടൊരു പ്രത്യേക താല്പര്യവും വാത്സല്യവും തോന്നുകയാണ്. അതുകൊണ്ട് കൊട്ടാരത്തിൻ്റെ ചിലവിൽ തന്നെ ചിത്രകലനാ രചനം പുനരാരംഭിക്കുവാനുള്ള അവസരം രാജാവ് നൽകുകയാണ്. കൊട്ടാരത്തിലെത്തുമ്പോഴൊക്കെ തന്നെ ചുമരിൽ വലിച്ചിരുന്ന ചുമർ ചിത്രങ്ങളിൽ അവനൊരു ആകർഷണം തോന്നുമായിരുന്നു. ആ ചുമർ ചിത്രങ്ങളിലൊക്കെ തന്നെയും എണ്ണച്ചായം കൊണ്ട് ജീവൻ പകരണമെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നു. അതിനായി എണ്ണച്ചായത്തിൽ പരിശീലനം നേടാൻ തന്നെ അവൻ തീരുമാനിക്കുകയാണ്. അന്നത്തെ കൊട്ടാരം ചിത്രക്കാരൻ എന്ന് പറയുന്നത് ഒരു മധുരക്കാരനായ ഒരു രാമസ്വാമി നായക്കറായിരുന്നു. സ്വാഭാവികമായും ആ കുട്ടി എണ്ണച്ചായത്തെപ്പറ്റി പഠിക്കാൻ രാമസ്വാമിയെ തന്നെ അഭയം പ്രാപിക്കുകയാണ്. എന്നാൽ എണ്ണച്ചായം കലർത്താനും അത് ഉപയോഗിക്കുവാനുമുള്ള തൻ്റെ പ്രാവീണ്യം മറ്റൊരാളിലേക്ക് പകർന്നു പോകരുത് എന്ന സ്വാർത്ഥ ചിന്ത മൂലം അയാൾ ആ കുട്ടിയെ തന്നിൽ നിന്നും അകറ്റുകയാണ്. എന്നാൽ രവിവർമ്മ തൻ്റെ ചിത്രകലയോടുള്ള അതിയായ പ്രണയം കാരണം അത് ഉപേക്ഷിക്കുവാൻ തയ്യാറാകുന്നില്ല. രാമസ്വാമിയുടെ ശിഷ്യനായ അറുമുഖം പിള്ളയോട് അയാൾ സഹായം അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ സമ്മർദ്ദത്തിന് വഴങ്ങി അറുമുഖം പിള്ള അയാളെ ചിത്രരചന പഠിപ്പിക്കുകയാണ്. ഒരു ചിത്രകലാകാരൻ എന്ന നിലയിൽ രവിവർമ്മയുടെ ആദ്യത്തെ ചുവടുവയ്പ്പായിരുന്നു അത്. രാജ രവിവർമ്മയ്ക്ക് 2 സഹോദരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. സഹോദരി മംഗലാബായി, സഹോദരൻ രാജവർമ്മ. പിൽക്കാലത്ത് രാജവർമ്മയും ചേട്ടൻ്റെ അതേ പാത തന്നെയാണ് പിന്തുടരുന്നത്. 1866 തൻ്റെ 18-ാമത്തെ വയസ്സിലാണ് രവിവർമ്മ വിവാഹിതനാവുന്നത്. മാവേലിക്കര രാജകുടുംബത്തിലെ ഭരണി തിരുനാൾ റാണി ലക്ഷ്മിബായ് തമ്പുരാട്ടിയുടെ സഹോദരിയായ ഉരുരുട്ടാതി നാൾ ഭഗീരഥിബായി തമ്പുരാട്ടിയായിരുന്നു രവിവർമ്മയുടെ വധു. വിവാഹ സമയത്ത് അവർക്ക് വെറും 12 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കാലം മുന്നോട്ട് പോകവെ 1868 തിയോഡർ ജെൻസൺ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് ചിത്രകാരൻ കൊട്ടാരത്തിലെത്തുകയുണ്ടായി. ആ വരവ് രവിവർമ്മയുടെ ജീവിതത്തിലെ ഒരു നിർണായ വരുത്തിരിവായിരുന്നു. തിയോഡോർ ജെൻസൺ എത്തിയ വിവരമറിഞ്ഞ രവിവർമ്മ എണ്ണച്ചായ ചിത്രകലയിൽ തന്നെ ശിഷ്യനാക്കുമോ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അയാൾക്ക് മുന്നിലേക്ക് എത്തുന്നുണ്ട്. എന്നാൽ തിയോഡോർ ജെൻസൺ ആ ഒരു അഭ്യർത്ഥനയെ തികച്ചും തിരസ്കരിക്കുകയാണ്. രവിവർമ്മയുടെ വിഷമം കാണുന്ന വാത്സല്യനിധിയായ രാജാവ് ജെൻസനോടൊരു കാര്യം ആവശ്യപ്പെടുകയാണ്. ജെൻസൺ അവനെ ശിഷ്യനായി സ്വീകരിക്കണമെന്നില്ല, പകരം താങ്കൾ വരയ്ക്കുന്ന സമയത്ത് അവനെ അത് കണ്ടുപഠിക്കുവാൻ അനുവദിക്കുക. അങ്ങനെ രാജാവിൻ്റെ നിർദ്ദേശം ജെൻസൺ അംഗീകരിക്കുകയാണ്. അങ്ങനെ കാലങ്ങൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ 1870 ആയപ്പോഴേക്കും രവിവർമ്മ എണ്ണച്ചായ ചിത്രരചനയിൽ വളരെയേറെ പ്രാവീണ്യം നേടുകയാണ്. അപ്പോഴേക്കും തൻ്റെ കഴിവിൽ പരിപൂർണ വിശ്വാസമുണ്ടായിരുന്ന രവിവർമ്മ ചിത്രകലയെ തൻ്റെ ഒരു ഉപജീവന മാർഗമായി തന്നെ സ്വീകരിക്കാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ ഈ ഒരു തീരുമാനമെടുത്തതോടുകൂടി കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സമൂഹത്തിൽ നിന്നുമൊക്കെ വലിയ രീതിയിലുള്ള എതിർപ്പുകളാണ് രവിവർമ്മയ്ക്ക് നേരിടേണ്ടി വന്നത്. കാരണം അക്കാലത്ത് ചിത്രരചനയെ ഹീനജാതിക്കാരുടെ തൊഴിലായിട്ടായിരുന്നു കണക്കാക്കിയിരുന്നത്. രാജകുടുംബത്തിൽപ്പെട്ട രവിവർമ്മ ചിത്രകല ഉപജീവന മാർഗമായി സ്വീകരിക്കുന്നത് അവരെ സംബന്ധിച്ച് അപമാനകരമായ കാര്യമായിരുന്നു. എന്നാൽ രാജാവിൻ്റെ പരിപൂർണ പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടായിരുന്ന രവിവർമ്മ ആ എതിർപ്പുകളെയെല്ലാം അവഗണിക്കുകയാണ്. ചിത്രകലയെ തൻ്റെ ഉപജീവന മാർഗമായി സ്വീകരിക്കുന്നതിന് മുമ്പ് സരസ്വതി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനായി മൂകാംബിയിൽ 41 ദിവസത്തെ ഭജനമിരിക്കാനായി രവിവർമ്മ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഭജന പൂർത്തിയാക്കിയ ശേഷം മടങ്ങി വരുന്ന വേളയിൽ സാമൂതിരിയുടെ മലബാർ പ്രവിശ്യയിലെ ഒരു ഹൈക്കോർട്ട് ജഡ്ജിൻ്റെ ചിത്രം പ്രതിഫലം വാങ്ങി രവിവർമ്മ വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചിത്രകാരൻ എന്ന നിലയിൽ താൻ കൈപ്പറ്റുന്ന ആദ്യത്തെ പ്രതിഫലമായിരുന്നു അത്. അങ്ങനെ തിരുവിതാംകൂർ കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ രവിവർമ്മയെ രാജാവും കെട്ടിലമ്മയായ കല്യാണിപ്പിള്ളയും സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. ആ സന്തോഷവേളയിൽ ആ രാജകീയ ജോഡികളെ വെച്ച് രവിവർമ്മ ഒരു ചിത്രം വരയ്ക്കുകയുണ്ടായി. വളരെ ജീവസുറ്റ ആ ചിത്രം കണ്ട സന്തോഷവാനായ രാജാവ് വീരശൃംഖല നൽകി രവിവർമ്മയെ ആദരിച്ചു. പിന്നീട് അങ്ങോട്ട് രവിവർമ്മയുടെ ജീവിതത്തിലെ സുവർണ കാലഘട്ടമായിരുന്നു. 1873 അന്നത്തെ മദ്രാശി ഗവർണറായിരുന്ന ലോർഡ് ഹോബർട്ട്
സംഘടിപ്പിച്ച ചിത്രകലാ പ്രദർശനത്തിൽ രവിവർമ്മയും രാമസ്വാമിയും അവരവരുടെ ചിത്രങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ അന്ന് രവിവർമ്മയുടെ ചിത്രത്തിനാണ് ഒന്നാം സ്ഥാനവും സ്വർണ്ണ മെഡലും ലഭിക്കുന്നത്. കുളക്കടവിലെ നായർ ശ്രീ എന്നതായിരുന്നു ആ ചിത്രം. പിന്നീട് ആ ചിത്രം പരക്കെ ചർച്ചാവിഷയമാവുകയും പ്രശസ്തി ആർജിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അതേ വർഷം തന്നെ വിയറ്റ്നയിൽ വെച്ച് നടന്ന ഒരു അന്താരാഷ്ട്ര ചിത്ര പ്രദർശന മത്സരത്തിൽ രവിവർമ്മ ഇതേ ചിത്രം അയച്ചു കൊടുക്കുകയും സമ്മാനം കരസ്ഥമാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് 1874-75 അദ്ദേഹം തുടർച്ചയായി സ്വർണ്ണ മെഡലുകൾ നേടുന്നു. അച്ഛൻ വരുന്നു, ദർഭമുന കൊണ്ട ശകുന്തള, ഹംസത്തോട് നളനെപ്പറ്റി തിരക്കുന്ന ദമയന്തി, ദത്താത്രയൻ, പാൽക്കുടമേന്തിയ ഉത്തരേന്ത്യൻ കന്യക തുടങ്ങിയ ചിത്രങ്ങൾ വിശ്വപ്രശസ്തി നേടിയവയാണ്. രവിവർമ്മ ചിത്രങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വർണ്ണവിവേചനങ്ങൾ തൊട്ടു തീണ്ടിയിട്ടില്ല എന്നത് തന്നെയായിരുന്നു. തൻ്റെ ചിത്രരചനകളിലൊക്കെ തന്നെ അദ്ദേഹം ഏവരെയും ഉൾക്കൊള്ളിച്ചിരുന്നു. അമ്മയും മകനും, വീണ വായിക്കുന്ന സുന്ദരി, മുല്ലപ്പുചൂടിയ മലയാളി പെൺകുടി എന്നീ പ്രശസ്ത ചിത്രങ്ങൾക്കൊപ്പം തന്നെ തെരുവ് ഗായകരുടെയും പാമ്പാട്ടിയുടെയും ചിത്രങ്ങൾ പരിഗണിക്കപ്പെട്ടിരുന്നു. ഹൈന്ദവ പുരാണങ്ങളിലെ പല കഥാപാത്രങ്ങൾക്കും ദേവതാസങ്കല്പങ്ങൾക്കും രൂപലാവണ്യം പകർന്നത് രവിവർമ്മ തന്നെയാണ്. ഇന്നും പല ക്രിസ്ത്യൻ പള്ളികളിലും കാണപ്പെടുന്ന പരുമല മാർ ഗ്രിഗോരിയോസിൻ്റെ പ്രശസ്ത ചിത്രവും ജീവസുറ്റ രീതിയിൽ വരച്ച് അനശ്വരമാക്കിയതും രവിവർമ്മ തന്നെ. അച്ഛൻ വരുന്നു എന്ന ചിത്രത്തിൽ അമ്മയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിൻ്റെ കൃഷ്ണമണിയിലേക്ക് ശ്രദ്ധിച്ചാൽ അച്ഛൻ്റെ പ്രതിരൂപം നമുക്ക് കാണാൻ സാധിക്കും. ഒരു ചിത്രകാരൻ്റെ സൂക്ഷ്മമായ നിരീക്ഷണത്തിൻ്റെയും ഭാവനയുടെയും വസ്തുതകളുടെ വിശദാംശങ്ങളെ ആവിഷ്കരിച്ച് അതിന് സമഗ്രത വരുത്താനുള്ള അസാമാന്യമായ കഴിവിൻ്റെ ഉദാഹരണമായി ഇതിനെ കാണാം. 1876 മദ്രാസി ഗവർണർ രവിവർമ്മയുടെ ചിത്രങ്ങൾ ശേഖരിക്കുവാൻ ആരംഭിച്ചു. അക്കാലത്ത് ഭാരതത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ രവിവർമ്മ താമസിക്കുന്നുണ്ട്. അതാത് നാട്ടുരാജാക്കന്മാരുടെ എല്ലാം ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് അവരുടെ എല്ലാം ചിത്രങ്ങൾ രവിവർമ്മ വരയ്ക്കുന്നുണ്ട്. ഇതിൽ ബറോഡ രാജാവിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ചിത്രകാരൻ എന്ന നിലയിൽ രവിവർമ്മയ്ക്ക് ലഭിച്ച ആതിഥ്യം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അക്കാലത്ത് രവിവർമ്മയ്ക്ക് വരുന്ന കത്തുകൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി മാത്രം കിളിമാനൂരിൽ തപാൽ കാര്യാലയം തുടങ്ങേണ്ടി വന്നു. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ ഖ്യാതി എത്രത്തോളം വളർന്നിരുന്നു എന്ന കാര്യം. എന്നാൽ 1880 ആയപ്പോഴേക്കും ശ്രീ ആയില്യം തിരുനാൾ മഹാരാജാവ് സുഖമില്ലായ്മയെ തുടർന്ന് മരണപ്പെടുകയും തുടർന്ന് വിശാഖം തിരുനാൾ മഹാരാജാവുകയും ചെയ്തു. എന്നാൽ വിശാഖം തിരുനാളും ആയില്യം തിരുനാളും അത്ര നല്ല സ്വരച്ചേർച്ചയിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് അന്നുണ്ടായിരുന്ന ആയില്യം തിരുനാളിൻ്റെ വിശ്വസ്തരെ എല്ലാം തന്നെ സ്ഥാനം മാറ്റുകയും പകരം വിശാഖം തിരുനാളിൻ്റെ വിശ്വസ്തരെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി കൊട്ടാരത്തിൻ്റെതായിട്ടുള്ള ഒരു പിന്തുണ രവിവർമ്മയ്ക്ക് നഷ്ടപ്പെടുകയാണ്. 1881 മദ്രാസി ഗവർണർ കൊട്ടാരം സന്ദർശിക്കുന്നതിന് വേണ്ടി എത്തുകയുണ്ടായി. അന്ന് രവിവർമ്മയോട് വളരെയധികം ബഹുമാനമുണ്ടായിരുന്ന ഗവർണർ രാജ്യസഭയിൽ വന്ന രവിവർമ്മയെ രാജാവിനേക്കാൾ പ്രാധാന്യത്തോടെ ബഹുമാനിച്ചത് രാജാവിനെ തീർത്തും ശുഭിതനാക്കുന്നു. തുടർന്ന് രാജാവിൻ്റെ അനിഷ്ടം മനസ്സിലാക്കിയ രവിവർമ്മ കൊട്ടാരം വിടുകയും ബോംബെയിലേക്ക് താമസം മാറുകയും ചെയ്യുന്നു. 1893 ഷിക്കാഗോയിൽ വെച്ച് നടന്ന മേളയിൽ 10 ചിത്രങ്ങളാണ് രവിവർമ്മ അയച്ചു കൊടുക്കുന്നത്. അതിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നതും രവിവർമ്മ തന്നെയാണ്. മുംബൈയിൽ വെച്ച് ബറോഡ രാജാവ് സ്വന്തം ചിലവിൽ രവിവർമ്മ ചിത്രങ്ങളുടെ പ്രദർശനം നടത്തുകയുണ്ടായി. ആയിരങ്ങളാണ് അത് കാണുവാനെത്തിയതും ലക്ഷക്കണക്കിന് കോപ്പികൾ അവിടെ വിറ്റുപോവുകയും ചെയ്തു. അക്കാലത്ത് രവിവർമ്മ വ്യവസായിയായ ഗോവർദ്ധൻ ദാസ് മക്കൻജിയുമായി ചേർന്ന് മുംബൈയിൽ ചിത്രമുദ്രണ അച്ചുകൂടം സ്ഥാപിച്ചു. 1897 പ്ലേഗ് പടർന്നു പിടിച്ചതോടുകൂടി രവിവർമ്മ മുദ്രണാലയം വിറ്റിട്ട് തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വന്നു. പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തി നിൽക്കുമ്പോഴും വിമർശനങ്ങളും രവിവർമ്മയെ തേടിയെത്തിയിട്ടുണ്ടായിരുന്നു. രവിവർമ്മ ചിത്രങ്ങളിൽ പാശ്ചാത്യ ശൈലികളും അദ്ദേഹം ഉൾപ്പെടുത്തിയിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി പാശ്ചാത്യരുടെ എല്ലാ രീതികളെയും ബഹിഷ്കരിക്കണമെന്ന ഗാന്ധിയുടെ പ്രസ്താവനയെ അവഗണിച്ചു എന്നതിൻ്റെ പേരിൽ രവിവർമ്മയ്ക്ക് ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ചിത്രകലകളെല്ലാം തന്നെ സമൂഹത്തെ സ്വാധീനിച്ചവ തന്നെയാണ്. മഹാരാഷ്ട്രയിലെ വനിതകളുടെ വസ്ത്രമായിരുന്ന സാരി അത് ഇന്ത്യൻ സ്ത്രീകളുടെ തന്നെ വസ്ത്രം എന്ന നിലയിലേക്ക് ഉയർന്നതിൽ രവിവർമ്മ ചിത്രങ്ങൾക്ക് വളരെ വലിയ പങ്കുണ്ട്. 1904 ഇന്ത്യയുടെ വൈസ്രോയി ബ്രിട്ടീഷ് ചക്രവർത്തിയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് രവിവർമ്മയെ കൈസർ ഹിന്ദ് എന്ന പട്ടം നൽകി ആദരിക്കുകയുണ്ടായി. ഈ പട്ടം നൽകിയതോടുകൂടി രവിവർമ്മ രാജപദവിക്ക് തുല്യമായ പദവിയിലേക്ക് എത്തിച്ചേരുകയാണ്. അന്നു മുതലാണ് അദ്ദേഹം രാജാ രവിവർമ്മ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. സഹോദരനായ രാജരാജവർമ്മയുടെ മരണത്തോടുകൂടി രാജാ രവിവർമ്മ മാനസികമായി തകർന്നു പോവുകയാണ്. 1906 ആയപ്പോഴേക്കും പ്രമേഹ രോഗിയായിരുന്ന അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില കൂടുതൽ വഷളാവാൻ തുടങ്ങി. അങ്ങനെ 1906 ഒക്ടോബർ 2 അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിൽ രാജാ രവിവർമ്മ ആർട്ട് ഗാലറി എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ സൂക്ഷിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സമൂഹത്തിലെ ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടി മാത്രം ചായം പൂശിയ ഒരാളായിരുന്നില്ല രവിവർമ്മ. പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും ജീവിതത്തിൽ ചായങ്ങൾ കൊണ്ട് വർണ്ണങ്ങൾ പൂശിയ ആളാണ് അദ്ദേഹം. അതുല്യ കലാകാരനായ രാജ രവിവർമ്മയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ ബൈ.